പക്ഷേ ബാക്കിയുള്ള 99 കാരണങ്ങൾ കൊണ്ടുള്ള കൂർക്കം വലി ഇതുകൊണ്ട് മാറില്ല. ഇപ്പോൾ പലരും ഒരു കൺസേൺ ആയിട്ടുള്ള കാര്യമാണ് കൂർക്കം വലിക്കുക. അത് നമ്മുടെ മൂക്കിന്റെ ഷേപ്പിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ശരിക്കും ഉണ്ടാക്കുന്നുണ്ടോ കൂർക്കം വലി? കൂർക്കം വലി ഒരു 100 കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അതിൽ ഒരു കാരണം നമ്മുടെ മൂക്കിൻ്റെ അകത്തെ പാലം വളഞ്ഞിട്ട് അത് മൂക്കിൻ്റെ ശ്വാസദ്വാരങ്ങൾ ശ്വാസം എടുക്കുന്ന ബ്ലോക്ക് ആകുന്നതുകൊണ്ടാകാം. ആ പാലം വളഞ്ഞ് ബ്ലോക്ക് ആയതുകൊണ്ടിട്ടുള്ള കൂർക്കം വലിയാണെന്നുണ്ടെങ്കിൽ ആ പാലം സെപ്റ്റോറൈനോപ്ലാസ്റ്റി ചെയ്ത് പാലം നേരെ ആക്കി കഴിഞ്ഞാൽ ആ കൂർക്കം വലി മാറും. പക്ഷേ ബാക്കിയുള്ള 99 കാരണങ്ങൾ കൊണ്ടുള്ള കൂർക്കം വലി ഇതുകൊണ്ട് മാറില്ല. അതുകൊണ്ട് സെപ്റ്റോറൈനോപ്ലാസ്റ്റി ചെയ്തുകൊണ്ട് പറഞ്ഞിട്ട് നമുക്ക് കൂർക്കം വലി മാറും എന്നൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. ശരി.